ആലപ്പുഴക്കാരൻ്റെ കോട്ടയംകാരി. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് ഔട്ട്ഡോർ വീഡിയോ ഒന്നുമല്ല കേട്ടോ, ഒരു മെമ്മറി വീഡിയോ ആണ്. അപ്പം പെട്ടെന്ന് ഇങ്ങനെ ആലോചിച്ചപ്പം ആ വീഡിയോ നിങ്ങളെയും കൂടി കാണിക്കാൻ തോന്നി. ഞങ്ങൾ എൻ്റെ കല്യാണം കഴിഞ്ഞ ടൈമിൽ നമ്മൾ ഒരു ട്രിപ്പ് പോകണ്ടായി. അത് ഭയങ്കര ഒരു അടിപൊളി ട്രിപ്പായിരുന്നു. ഇനി ലൈഫിൽ അതുപോലെ പോകാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. കാരണം ഞാൻ ആ ട്രിപ്പിൽ രണ്ടുപേരെയും കൂടി കാണിക്കുന്നുണ്ട്. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറയുന്നതിലും എന്താ പറയുക, എൻ്റെ സ്വന്തം സിസ്റ്റർ എന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ കുഞ്ഞു നാൾ മുതലുള്ള ഫ്രണ്ട്സാണ്. അപ്പം ഞങ്ങൾ രണ്ടുപേരുടെയും കല്യാണം അടുത്തടുത്ത ദിവസങ്ങളിലായിരുന്നു. അപ്പോൾ ഞങ്ങൾ 4 പേരും കൂടി ഒന്നിച്ച് ആണ് ട്രിപ്പ് പോയത്. ഞങ്ങൾ ട്രിപ്പ് പോയത് മണാലിക്കാണ്. ഞങ്ങളുടെ വലിയൊരു ഡ്രീമായിരുന്നു മണാലിയിൽ പോകണം എന്നുള്ളത്. അപ്പം അന്ന് അവിടെ പോയപ്പോഴത്തേക്കും നമ്മളൊരു 4 നൈറ്റ് 5 ഡേ ആയിട്ടുള്ളൊരു പാക്കേജിനാണ് പോയത്. അപ്പോൾ നമ്മൾ പോയപ്പോൾ കുറേ വീഡിയോസും ഫോട്ടോസും എല്ലാം നമ്മൾ സൂക്ഷിച്ചു വയ്ക്കുമല്ലോ. ഇപ്പോൾ 2.5 വർഷമായി പോയിട്ട്. പക്ഷേ അത് കഴിഞ്ഞിട്ട് ഞാൻ അവളെയും അവളുടെ ഹസ്ബൻഡിനെയും ഇതുവരെ ഞങ്ങൾക്ക് നേരിട്ട് കാണാൻ പറ്റിയിട്ടില്ല. കാരണം അവർ രണ്ടുപേരും 2 സ്ഥലത്താണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ ഇസ്രായേലിലായിരുന്നു, എൻ്റെ ഹസ്ബൻഡ് ദുബായിലായിരുന്നു. ഞാൻ നാട്ടിൽ വരുമ്പോൾ അവൾ വരാറില്ല, അവൾ നാട്ടിൽ വരുമ്പോൾ ഞാൻ വരാറില്ല. സോ ഇതുവരെ ഞങ്ങൾക്ക് കാണാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഞാൻ അവളുടെ പേര് പറഞ്ഞില്ല. അവളുടെ പേര് സ്മിത, ഹസ്ബൻഡിൻ്റെ പേര് സാൻഡു. അപ്പോൾ അവർ ശരിക്കും ഞാൻ ഈ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ എൻ്റെ കൂടെ ഏറ്റവും കൂടുതൽ കാണേണ്ട ഒരാളായിരുന്നു അവൾ. പക്ഷേ നമ്മൾ 2 സ്ഥലത്തായതുകൊണ്ട് ആണ്. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോ കണ്ടിട്ട് വരാം. നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക്. അപ്പോൾ അവിടെ ഇങ്ങനെ ഒരുപാട് ആൾക്കാർ വന്ന് ബോട്ടിങ് പോകുന്നുണ്ട്. നമ്മുടെ മുന്നേക്ക് കുറേ ബോട്ടുകളിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ എടുത്തത് 7 കിലോമീറ്ററാണ്. അത് നല്ല തണുത്ത വെള്ളമാണ്. നമ്മളത്രയും പ്രതീക്ഷയില്ല. വേറെ ഡ്രസ്സൊന്നും ആയിട്ടല്ല നമ്മൾ പോയത്. തണുപ്പായതുകൊണ്ട് റാഫ്റ്റിങ്ങിന് പോകുന്നില്ല എന്നുള്ളൊരു പ്ലാനിലാണ് അവിടെ ചെന്നത്. പക്ഷേ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇത് കണ്ടപ്പോഴത്തേക്കും ഒരാഗ്രഹം കൊണ്ട് ഞങ്ങൾ ട്രൈ ചെയ്തതാണ്. അപ്പോൾ നമ്മുടെ ചെരുപ്പ്, മൊബൈൽ ഇതെല്ലാം നമുക്ക് കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ, ചെരുപ്പ് പോലും ഇട്ടില്ല. അപ്പോൾ ഇതിനുള്ളിലേക്ക് ഭയങ്കരമായിട്ട് ഇത് ഉള്ളിലേക്ക് ചാടുമ്പോൾ നമ്മളോട് താഴ്ത്തിറങ്ങിയിട്ട് കുനിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ട് അവർ പറയുന്നുണ്ട്. ജമ്പ് എന്ന് പറയും, അപ്പ് എന്ന് പറയുമ്പോൾ നമ്മൾ തിരിച്ചു കയറിയിരിക്കും. ഭയങ്കര രസമായിരുന്നു. पानी कैसा है? गर्म है क्यों? हम लोग ऐसे गर्म पानी में रहते, हम लोग गीजर लगाया ना पीछे.
get back. Okay, look at the camera. कैसा लग रहा है? देखो कैमरे की तरफ कैसा लग रहा है? भाई आप दोनों आगे चीटिंग कर रहे हो, ऐसा नहीं करना है। पूरा गेट डाउन उधर करना है, ठीक है? आपका वेट पूरा उस पर होना चाहिए। आप लोग खड़े हो रहे हो, ऐसा नहीं करना है। ये बोट का बैलेंस भी करता है। ये लोग अच्छा कर रहे हैं, आप लोग थोड़ा चीटिंग कर रहे हो। मेरा पैर पूरा ठंडा हो गया मुंह से। हाँ, पानी बेहद है, आइस वाटर है। रस्सी टाइट पकड़ना है, बार बार बैठना है ना। रोप को छोड़ना है, ठीक है? नॉर्मल है। रास्ता देखे है यहाँ। होल्ड द रोप टाइटली, ओके? बड़ा वाला ऐसा कोई ये नहीं है। आजकल भैया पानी कम है थोड़ा। ओके, गेट डाउन। Get back. ओके, कैमरा देखो इधर। कैसा लग रहा है? अच्छा है। अच्छा है। ओके, छोड़ सकते आप लोग। ओके, से समथिंग कुछ बोल सकते हैं इसको। होल्ड करो लो। होल्ड दिस, होल्ड। हां, ओके, आप लोग बोल सकता है कि दूसरे का देख कैसा लग रहा है। भैया के पास दो, भैया। സൂപ്പർ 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 നമ്പർ है ലക്കിഡു എല്ലാരും കോരെ കുളിക്ക് സൂപ്പർ से पकड़ो, राइट हैंड से पकड़ो ऐसा। സൂപ്പർ എക്സ്പീരിയंस देखो कैमरे में।
जाता है। इधर आते हैं ना भैया, लोग केयर नहीं करते, अगले हम लोग देंगे तो नीचे जाके मतलब फेंक देते हैं ना लोग, तो किस सबको कैसे देगा, मतलब वो नहीं होता। इसलिए ये क्या करना, सिंह दिख रहा ही नहीं है। लास्ट रैपिड आएगा, रस्सी टाइट पकड़ना आप लोगों है ना। लास्ट रैपिड है, रस्सी टाइट पकड़ना है ना। लास्ट रैपिड है, रस्सी टाइट पकड़ना है। Get down! Get down! Get back! रेडी तो आई नहीं, रेडी तो आई नहीं है। ओके भैया, इधर कैमरे में बाय कर लो। कैसा लगा? How's your experience, guys? Himalayan? और चाहिए पानी आप लोगों को? ले लो। लास्ट टाइम हमारे साथ गिफ्ट है ना आप लोगों को। ओके ओके। എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ ഞങ്ങളുടെ കുഞ്ഞ് റിവർ റാഫ്റ്റിംഗ് വീഡിയോ? നമ്മൾ എപ്പോഴും ഇങ്ങനെ ചെറിയ ചെറിയ ട്രിപ്പൊക്കെ എല്ലാവരും പോവാം, മെമ്മറീസൊക്കെ സൂക്ഷിച്ച് വെക്കുക. ഇതൊക്കെ നമ്മൾ പിന്നീട് ഭയങ്കര ലോൺലെസ് ആയിട്ടിരിക്കുന്ന ടൈമിൽ, ഒറ്റയ്ക്കൊക്കെ ഇരിക്കുന്ന ടൈമിൽ ഈ ഫോട്ടോസും വീഡിയോസും ഒക്കെ കാണുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷം ഉണ്ടാവും. ഞാൻ പേഴ്സണലി അങ്ങനെയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലുള്ള ചെറിയ ചെറിയ സന്തോഷങ്ങൾ കണ്ടെത്തുക. ഈ കൊറോണ ടൈമിലല്ല, കൊറോണയൊക്കെ മാറിക്കഴിഞ്ഞ് നമുക്ക് പ്രോബ്ലംസ് ഒന്നും ഇല്ലാത്ത ടൈമിൽ ചെറിയ ചെറിയ രീതിയിലുള്ള സന്തോഷങ്ങൾ, അതിപ്പം ഒത്തിരി ദൂരെ പോകണമെന്നൊന്നുമല്ല, നമ്മുടെ നാട്ടിൽ തന്നെയുള്ള ചെറിയ ചെറിയ സ്ഥലങ്ങളൊക്കെ ഒന്ന് ഫാമിലിയായിട്ടും ഫ്രണ്ട്സൊക്കെ ആയിട്ടൊന്ന് അത്യാവശ്യം പോവുക, എൻജോയ് ചെയ്യുക, സന്തോഷമായിട്ടിരിക്കുക. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. ഇനി പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. അപ്പം നമുക്ക് പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.